കുരങ്ങനിരിക്കുന്നടാ വണ്ടിയിൽ ജോമനെ എടാ വണ്ടി കുരങ്ങനിരിക്കുന്നടാ ഇത് ഫ്രണ്ടില് കണ്ടാ ഇതാ ഞാൻ ആലോചിച്ചത് എ സി ബസ്സിൽ എവിടെ അവിടെ സിഗരറ്റിന്റെ മണം സിഗരറ്റിന്റെ മണം എന്ന് അയാൾ അവിടെ ഫ്രണ്ടിൽ ഇരുന്ന് ബീഡിയൊക്കെ വലിക്കുന്നു ബീഡിയും സിഗരറ്റൊക്കെ വലിക്കുന്നു ബ്രോ ഇതാണ് എ സി ബസ് ദേശി ബസ്സാണോ എ സി ബസ്സാണോ ദേശി ബസ് എന്നായിരുന്നു അവർ പറഞ്ഞത് ഞാൻ എ സി എന്ന് കേട്ടതായിരിക്കും ഇതെന്ത് അടിയായ ഇയാൾ ഫ്ലൈ ചെയ്തൊക്കെ ഇരിക്കുന്നു ടോൾ ബൂത്തിൽ സീനാണോ സീനാണോ ഇടിയാവോ ആൾക്കാരൊക്കെ കൂടുന്നു ബ്രോ കലിപ്പ് ഓ അടുത്ത ട്രാക്ക് നമ്മൾ ക്രോസ് ചെയ്യാം കേട്ടോ ഇതും കട്ട് ചെയ്ത് അതും കട്ട് ചെയ്ത് അങ്ങനെ കയറാമെന്ന് വിചാരിച്ച് കാറുകളുടെ ഇടയിലാകുമ്പോൾ കാറ് ഫാസ്റ്റ് മൂവിങ് അല്ലേ അതിനിടയ്ക്ക് നമുക്ക് ബസ് ചെറിയൊരു ബസ്സല്ലേ ഇറങ്ങി പോകാം എന്നാലും അതിനകത്ത് കുരങ്ങനിരിക്കുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല വേറൊരു സംഭവം കിടക്കുന്നത് ഡ്രീം പോർട്ടിൽ മനാലി 5 days 4 nights for 2 people 240 പെർ സ്പോട്ട് ജോമോനെ മനാലി 5 nights 4 days നമുക്ക് എടുക്കാൻ 240 rupees പെർ സ്പോട്ട് റോയൽ സ്കൈ ഹോളിഡേയ്സ് നമ്മുടെ ഹാരി സമീർ അലിക്ക് ആണ് ഇതിൻ്റെ സംഭവം സെറ്റപ്പ് ബ്രോ ഇതൊരെണ്ണം എടുത്തേ പറ്റത്തുള്ളൂ എടുക്കാം നമുക്ക് ഒരു സ്പോട്ട് 1 in 100 chance ടു വിൻ അടുത്ത് നമ്മൾ ജോമോനായിട്ട് മനാലി പോകുന്നതായിരിക്കും ബ്രോ 78 rupees പെർ സ്പോട്ടിൽ ബട്ടർഫ്ലൈയുടെ ഗ്യാസ് സ്റ്റവും കൂടെ കിടക്കുന്നു അത് കൊള്ളാമല്ലോ അത് അടിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ കൊടുക്കാമല്ലോ വീട്ടിൽ ഒരു ചോറും കറിയൊക്കെ ഉണ്ടാകും കേട്ടോ ഗ്യാസ് സ്റ്റവ് പുതിയ ബട്ടർഫ്ലൈ അതും കൂടെ മേടിക്കാം രണ്ടു ദിവസം ഞാനൊന്നും മേടിച്ചില്ല അപ്പം ഭയങ്കര എൻ്റെ കൈയൊക്കെ ഒരുമാതിരി തരിക്കുന്നു എല്ലാം മേടിക്കാമെന്ന് വിചാരിച്ച് ഡ്രീം പോർട്ടിലുള്ള മിക്ക സാധനങ്ങളും നമ്മളിന്ന് മേടിച്ചിട്ടുണ്ട് ബ്രോ ഏതെങ്കിലും ഒരു അടിക്കണേ ദൈവമേ മൊത്തത്തിൽ നമ്മൾ 6 items മേടിച്ചിട്ടുണ്ട് ഡ്രീം പോർട്ടിൽ നിന്ന് 1, 2, 3, 4, 5, 6 ഇമെയിൽസ് വന്നിട്ടുണ്ട് എല്ലാം അടിക്കണേ ദൈവമേ ആഗ്രയിലെ താജ്ഗഞ്ച് പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്താണ് നമ്മൾ ഇടവഴി കൂടെ ഒക്കെ നടക്കുവാണ് ഇന്ന് നമ്മൾ പോവുകയാണ് ആഗ്ര വിട്ട് ന്യൂഡൽഹിയിലോട്ട് പോവുകയാണ് എന്തെങ്കിലുമൊക്കെ കഴിക്കണം ഇവിടുത്തെ വഴിയൊക്കെ നോക്കണം എന്തൊക്കെയാണ് ഇവിടെ എല്ലാം ചെറിയ വഴികളാണ് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇടവഴി പോലെയൊക്കെ വന്ന് പക്ഷേ എല്ലാം മെയിൻ റോഡ്സാണ് ചെറിയ വഴിയാണെങ്കിലും മെയിൻ റോഡ്സാണ് ഇവിടുന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ടാ നമ്മൾ ക്ലീൻ ആയിട്ടുള്ള സ്ഥലം അന്വേഷിച്ച് പോയാൽ പക്ഷേ നമ്മൾ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പോവാണ് ഇവിടെ ഇങ്ങനെയാണ് ഫുള്ള് ഏറ്റവും ഭയങ്കര അഴുക്കുള്ള സ്ഥലമാണ് ആഗ്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും അഴുക്കുള്ള സ്ഥലമായിട്ട് എനിക്ക് തോന്നുന്നത് പക്ഷേ എനിക്ക് കുഴപ്പമില്ല ഞാൻ അഡ്ജസ്റ്റിംഗ് ആണ് എനിക്ക് സീനില്ല ഈ ഓടയാണ് പ്രശ്നം ഫുള്ള് ഓട കണ്ട 100% സ്ഥലം ഓടയുണ്ട് ഈ സൈഡും എല്ലായിടത്തും ഒരു വീട്ടിലോട്ട് കയറണമെങ്കിൽ ഓടയിൽ കൂടെ കയറി വീട്ടിലോട്ട് കയറാൻ പറ്റുള്ളൂ കടയായാലും എന്തായാലും അതെ ഓടയുടെ മേളിൽ കൂടെ ഓടയാണ് ഫ്രണ്ടിൽ കൂടെ ഒഴുകുന്നത് അതാണ് ഡ്രെയിനേജ് സിസ്റ്റം ഭയങ്കര മോശമാണ് ഈ ഓടയ്ക്ക് പകരം ഫുൾ പൈപ്പ് സിസ്റ്റമായിട്ട് വീടുകളിൽ നിന്ന് കണക്ട് ചെയ്ത് വേറെ രാജ്യങ്ങളിലൊക്കെ ഉള്ളതാണ് അതൊക്കെ സെറ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ് ഓട ഫുള്ള് കവർ തുറന്നിരിക്കുകയല്ലേ അപ്പോൾ അതിൽ ഫുള്ള് കൊതുകും അഴുക്കും എന്തൊക്കെയാണ് ഒഴുകി വരുന്നത് ബാത്റൂമിൽ നിന്നും എല്ലാം കണക്റ്റഡല്ലേ ഫാക്ടറിയിൽ നിന്നും എല്ലാം കണക്റ്റഡാണത് വന്നിങ്ങനെ വന്നിട്ട് ചെറിയ ഓട വന്ന് വലിയ ഓടയിലോട്ട് ഫുള്ള് പോവും പക്ഷെ ആൾക്കാരൊക്കെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇതേപോലെ സുഖമായിട്ടാണ് ജീവിക്കുന്നത് ഒരു സീനും ഇല്ല ഇവർക്കൊന്നും ഒരു പ്രശ്നമില്ല ഇവരറിയുന്ന പോലും ഇല്ല ഈ ഓടയൊക്കെ പിള്ളേർ കളിക്കുന്നു അതിൻ്റെ മുന്നിൽ അങ്ങനെ ചാടുന്ന പട്ടിയൊക്കെ അതിനകത്ത് വെള്ളം കുടിക്കുന്നു എന്തൊക്കെയായിരുന്നു ഇന്നലെ ഞാൻ കണ്ടായിരുന്നു പട്ടി വെള്ളം കുടിക്കുന്നു ഓടയിൽ നിന്ന് അഴുക്കോടയിൽ നിന്ന് ക്ലിനിക്കുണ്ട് ഹോസ്പിറ്റലുണ്ട് ഹോസ്പിറ്റലിൽ നമ്മൾ കയറേണ്ടുന്ന ഓടയുടെ മേളിൽ കൂടെ ഇങ്ങനെ ചവിട്ടിയിട്ടാണ് കയറേണ്ടത് മെഡിക്കൽ സ്റ്റോർ ഇതാ ഓടയുടെ മേളിൽ ഇതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക സിറ്റീസിലും ഉണ്ട് നമ്മുടെ നാട്ടിലും എല്ലായിടത്തും ഒക്കെ ഉണ്ട് ഇങ്ങനെ പക്ഷേ ഇവിടെ ഇൻറ്റൻസാണ് ഇൻറ്റൻസ് എന്ന് വെച്ചാൽ ഹെവി അതും പൊല്യൂട്ടഡ് ഓടയാണ് ഈ ഫുൾ സിറ്റിയുടെ അകത്തുള്ള വഴികൾ എല്ലാം ഇങ്ങനെ വന്ന് ചെലന്തി പോലെ വെബ് പോലെ ഇങ്ങനെ വന്ന് ജോയിൻ്റ് ചെയ്ത് ഇങ്ങനെ വന്നത് കണ്ടോ അവിടെ അങ്ങനെ വന്ന് ലെഫ്റ്റ് റൈറ്റ് ഒക്കെ അടിച്ച് ഫുള്ള് ഇങ്ങനെ പോകുന്നത് ഇവിടുന്ന് കറങ്ങി ഇങ്ങനെ നമുക്കൊരു സ്ഥലത്ത് പോകാം അങ്ങനെ ചെയ്യാനും പറ്റും എല്ലായിടത്തും ഇവിടുത്തെ ആൾക്കാർക്ക് പല പല വഴികളൊക്കെ ഒരു സ്ഥലത്ത് പോകാൻ പല പല വഴികളുണ്ട് അവനെൻ്റെ കൂട്ടുകാരനാണ് അവൻ ചിരിക്കുന്നുണ്ടാ അവൻ ഓർമ്മയുണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നായിരുന്നു അപ്പം അവനൊക്കെ ഉണ്ട് പൂരിയൊക്കെ മേടിച്ച് ഏ ബ്രോ കേസയോ പൂരി വിത്ത് മുളക് ആൻഡ് ആലു മുളകിന് ഞാൻ വെപ്പൻസ് എന്നാ പറയുന്നത് കില്ലെടുക്കാൻ വേണ്ടിയുള്ള ഏ മേരാ ബായ് ആകിയാ പുരി ഖായ പുരി ഖായ ഫ്രഷ് പൂരി ഫ്രഷ് പൂരി 2 മാസം മുന്നേ ഞാൻ ഇവിടെ വന്നപ്പോഴും ഇവൻ പൂരി വിറ്റുകൊണ്ടിരിക്കുകയായിരുന്നു
അവിടെ ആയിരുന്നു ഉദർ തുമരാ ഉദർ താ നാ ക്യൂ ചേഞ്ച് കിയാ വോ ചാച്ചാ ഹൈ മേരാ ആ ചാച്ചാ ആണ് ഉദർ ഷോപ്പ് ലഗ്താ ഹൈ മേരാ ഭീ ലഗ്താ ഹൈ ഉദർ ഭീ തുമരാ ആ നാ ആഗേ അവിടെ ഉണ്ട് പൂരി കട ഇവരുടെ ഇവരുടെ തന്നെ ഫുൾ ഫാമിലി പൂരി ബിസിനസ് ആണ് ചെയ്യുന്നത് പൂരി എക്സ്പേർട്ട് ആണോ പൂരി എക്സ്പേർട്ട് ഹൈ ക്യാ ആപ് ലോഗ് बचपन से कर रहा है अपन लोग बचपन से कर रहा है मतलब कुछ राय तोटे का चाहिए आने पूरी मतलब पोली सार आने दैट्स पूरी फ्रॉम आगरा वाह तड़प समय तो चूड़ोला पूरी अड़ी बड़े या कुदरोंडे का बोल कुदरोंडे ला कुदरा ये क्या कर रहे हैं घोड़े के ऊपर काम करता है इसके साथ ओह सवारी हाँ टूरिस्ट आओ स्मोक चाय का भेज दूँ हाँ दो पढ़े गेट का पंडा था ഇപ്പോഴും പൊളിയാത്ത ഭാഗങ്ങളൊക്കെ പ്രിസർവ് ചെയ്ത് വെച്ചൊക്കെയാണ് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് അതൊന്നും ചീത്തയാക്കാൻ പറ്റത്തില്ല നോർമൽ വഴികളാണിത് മെയിൻ റോഡാണിത് കുറേ സാധനങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം ലേസി മാജിക് ലേസിൻ്റെ കോപ്പി ആയിരിക്കും വർക്കിംഗ് ആണോ ഇല്ലെന്ന് നമുക്ക് അറിയത്തില്ല കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്യും ദേ ഫാന് വി ആർ ഗ്ലാസ്സസ് ബാറ്ററീസ് ആൻഡ്രോയിഡ് പ്ലെയർ പഴയ കുറേ ഇത് കോയിൻസ് ഒക്കെ ഉണ്ട് കുച്ച് കുച്ച് വർക്കിംഗ് ഹേ കുച്ച് കുച്ച് വർക്കിംഗ് നെയ്യേ നമ്മൾ നോക്കിയെടുക്കണം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം കത്തിയുണ്ട് സ്പാനറുണ്ട് റാൻഡം സാധനങ്ങൾ വിൽക്കുവാണ് പുള്ളിക്കാരൻ മൗസ് ട്രിമ്മറ് ഹെഡ്ഫോൺസ് ഉണ്ട് ഫോണിൻ്റെ ബാക്ക് കവർ മാത്രമുണ്ട് ചാർജറുണ്ട് വെറൈറ്റി സാധനങ്ങളാണ് ഇയാൾ ഇയാൾക്ക് ഇതൊക്കെ എങ്ങനെ കിട്ടിയെന്ന് നമുക്ക് അറിയത്തില്ല ആൾക്കാരൊക്കെ വന്ന് ഇരിക്കുവാണ് മേടിക്കുവാണ് ആൾക്കാർ ഇൻട്രസ്റ്റഡ് ആണ് ഇതല്ലേ കത്രിക ഉണ്ട് പിന്നെ വാച്ചസ് ഇരിക്കുന്നു കുറേ ടൈപ്പ് വാച്ചസ് ഇരിക്കുന്നു എൽ ഇ ഡി വാച്ച് ഇതാ ജി ഷോക്കാ ജി ഷോക്ക് വരെ ഇരിക്കുന്നു കോപ്പിയാണോ അല്ലയോ നമുക്ക് അറിയത്തില്ല നമുക്ക് കണ്ടുപിടിക്കാം ഇത് കോപ്പി ജി ഷോക്കാണ് എന്നാലും ഉണ്ടല്ലോ ജി ഷോക്കറിനെ ഇരിക്കുമ്പോണ്ട് റാൻഡം സാധനങ്ങൾ റാൻഡം കണ്ടീഷനിലാണ് ഇരിക്കുന്നത് നമ്മൾ നോക്കി ഇരിക്കുമ്പോഴത്തേക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും പണ്ടത്തത് എം പി ത്രീ പ്ലെയറൊക്കെ ഇരിക്കുന്നു കുറേ കോയിൻസ് ഒക്കെ ഉണ്ട് പണ്ടത്തെ യുഗത്തിലെ കോയിൻസ് ഒക്കെയാണെന്ന് തോന്നുന്നു കണ്ണാടി കണ്ണാടി ആരൊക്കെ ഉപയോഗിച്ച കണ്ണാടി കളഞ്ഞ കണ്ണാടി പിന്നെ സെയിലാവാത്ത കണ്ണാടി അങ്ങനത്തെ ഒരുപാട് ടൈപ്പ് സാധനങ്ങളൊക്കെ സ്പാനർ പ്ലെയർ അലൻ കീസ് സ്ക്രൂ ഡ്രൈവേഴ്സ് എല്ലാം ഉണ്ട് നമ്മളിങ്ങനെ നോക്കി നിൽക്കുവാണ് ആ നീ ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയ എങ്ങനെയുണ്ട് നൈസല്ലേ ഒരു മാജിക് പോലത്തെ സംഭവമില്ലേ അതിനകത്ത് മാജിക് എന്ന് വെച്ചാൽ ഞാൻ എന്തോ ഹായ് ബോലോ ഹായ് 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 ചളങ്ങിയൊക്കെ ഒരു ഗ്രിപ്പുണ്ട് അതിൻ്റെ ഷേപ്പൊക്കെ വ്യത്യാസമുണ്ട് പക്ഷെ ചാർജിങ് ആവുന്നെങ്കിൽ ആവുന്നില്ലെങ്കിൽ ഇല്ല പുള്ളാരൊക്കെ വന്ന് കൂടി നിൽക്കുകയാണ് പുള്ളിക്കാരെല്ലാം കമ്പെടുത്തിട്ട് പുള്ളാരെ ഓടിക്കും ഇൻഡിഗോ എയർലൈൻസിൻ്റെ നട്ട് കേസ് സോൾട്ടഡ് പീനട്സിൻ്റെ കേസാണ് സോൾട്ടഡ് പീനട്സ് ഏ ഫ്ലൈറ്റ് പേസ് മിൽത്താണ് ക്യൂ നെയ് ബേച്ചതാവോ ആപ്നെ ബേച്ചത ക്യൂ പിന്നെ വണ്ടിയുടെ കീ ഒക്കെ ഉണ്ട് കേട്ടോ വണ്ടിയുടെ സുസുക്കി ബെൻസ് മെമ്മറി കാർഡ്സ് പഴയ സിം ഇജക്ഷൻ ടൂൾസ് റാൻഡം സാധനങ്ങൾ നമ്മൾ അന്വേഷിച്ച് കിട്ടാത്ത സാധനങ്ങളൊക്കെ ഇവിടെ വന്നാൽ കിട്ടും അഗർ ഹമരെ പാസ് ഏക് ചീസ് ഹൈ ഉസ്മേ കുച്ച് ചീസ് ചാഹിയേ ഖരാബ് ഹൈ ഉസ്മേ ഉസ്മേ ലഗാനാ ഹൈ തോ ഭീ ലഗാ സക്താ ഹൈ വോ ഹീ മേ ബോൾ റഹാ താ മേരാ ഭാഷാ മേ ക്യാമറ ഉണ്ട് ഡിജിറ്റൽ ഡിജിറ്റൽ ക്യാമറ ഉണ്ട് പിന്നെ നമ്മുടെ 4G സിം ഒക്കെ ഇട്ടിട്ട് നെറ്റ് കിട്ടുന്ന ലാപ്ടോപ്പ് കിട്ടുന്ന സാധനം ഹായ് ബോലോ ഹായ് വെൽക്കം ടു ആഗ്ര നൈസ് ടു മീറ്റ് യു നൈസ് ടു മീറ്റ് യു നമ്മൾ
हमारा शाहरुख खान, शाहरुख खान हाँ मालूम है ना, इसलिए शाहरुख खान बोला ना तुमको। बस ऐसा घूम रहा गाड़ी, गाड़ी बदला नहीं, वही है ना, वही गाड़ी है शाहरुख खान। നമ്മളെ നിർത്തി, വണ്ടി നിർത്തി. ഷാറുഖ് ഖാൻ നമ്മളെ ബസ് കയറ്റി വിടാന്ന് പറഞ്ഞേ അല്ലേ. നമുക്ക് ഷാറുഖ് ഖാൻ ഇവിടെ പോവാം. യെസ് ബ്രോ, ആഗ്രയിലെ ഷാറുഖ് ഖാൻ. വോൾവോ ബസ് ആൻഡ് നോർമൽ ബസ്. ഗവൺമെന്റ് ഗവൺമെന്റ് ബസ് സ്റ്റാൻഡ്. तो इधर उतरो, इधर उतरेगा। ताजमहल राउंड अबाउट एरिया, इतने अवड़ा गेट आ साइड गेट ई साइड गेट राउंड ना बालूगंज स्थल परा बालूगंज तेक वे शाहरुख खान ना तेक आर्य ഭയങ്കര സ്പീഡ്. ചരിഞ്ഞിരുന്ന ഓടിക്കും ഫുള്ള്. മൊബൈൽ നോക്കാം അവന്, സിമ്പിൾ. കണ്ണാ കണ്ണാടിയാണ് പൊളി, വേറെ ലെവല്. ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുവാണ് ഗോയിങ് ടു ബാലുഗഞ്ച് വിത്ത് റൈഡ് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് റോഡിലോട്ടൊക്കെ നോക്കും, അത്രയൊക്കെ മതി. നമ്മുടെ അടുത്തൊക്കെ തിരിഞ്ഞിരുന്ന് സംസാരിക്കും. ഏ ബ്രോ, ഇതരേ കേട്ടാ ചരിഞ്ഞിരുന്ന്. ഓ ഓ, മൈ ഇംഗ്ലീഷ്. കേരള പീപ്പിൾ കമിങ് ടുമാറോ. ഓ മാലും നെയ്, ഏ വണ്ടി ഓടിക്കുന്നതാണ് നല്ല രസമുണ്ട് ഇവൻ. ഇത് കഴിച്ചിട്ട് അവസാനം നമ്മൾ ചവയ്ക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേകത, ഒരു സോഫ്റ്റ്നെസ് പോലത്തെ ഒരു സംഭവം, ഒരു ക്രീമി സോഫ്റ്റ്നെസ് മസാലയാണ്. റുപ്പീസ് 5 ഉള്ളി, അതാണ് മാജിക്. കൊള്ളാം. പോക്കുണ്ടിട്ട് നമ്മളെ തട്ടിക്കൊണ്ടു പോയാൻ തോന്നുന്നല്ലേ. കാരണം ഇടവഴി കൂടെ ഒരു കയറ്റി കൊണ്ടുപോകണം. മോനെ ഞാൻ ഇറങ്ങി ഓടും, നീ ഫോളോ ചെയ്തോണം എന്നെ. ചെയ്തട, ഇവിടെ ബസ് സ്റ്റാൻഡ് പോലും കാണാൻ ഇല്ലാത്തൊരു സ്ഥലം ഉണ്ടോ? ബസ് കിടക്കുന്ന ആ ഓ, ഈ ഓടാത്ത ബസ്സൊക്കെയാണ്. ഇത് രാത്രിയൊക്കെ പോകുന്ന ബസ്സാണ്, ഇവന് തേച്ച നമ്മളെ. That bus is going Delhi in the AC. Oh, AC bus is going. AC ane ungi kari pole. Oh, Shahrukh Khan. Appo nammal kondu poyade ange nammal ettedutho nu thonnu ivan. Nokka endeyil tape okke ane namukku nokka find out cheyyam. Shahrukh Khan. Namukku. Shahrukh Khan mari. Parke. Enta korora? Ha. നമുക്ക് ബസ്സിന്റെ സംഭവം സെറ്റ് ചെയ്തൊന്ന് ഓക്കെ. ബസ് സെറ്റ് ചെയ്തതായി അടക്കം നമ്മുടെ ബസ് അതിൽ കയറി പോവാം. 350 രൂപ പെർ പേഴ്സൺ ടു ഡൽഹി. AC ബസ്സാണ് ആഗ്ര. പാ ഓക്കെ. ഓ ഓക്കെ, സി യു ബ്രോ. അവന് അവൻ ബിസിയായി, അടുത്ത പരിപാടിക്ക് കയറാൻ വേണ്ടി. ബസ്സിൽ കയറാം. ബസ്സിന് വേണ്ടി അരമണിക്കൂറുണ്ട്. അപ്പോൾ നമ്മൾ ചുമ്മാ നടക്കാമെന്ന് വിചാരിച്ചു. വണ്ടി മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്യുന്ന സ്ഥലമാണ്, വണ്ടിയുടെ ശരിയാക്കും മോഡിഫിക്കേഷൻ ചെയ്യും, പാർട്സ് ഒക്കെ എല്ലാം ചെയ്യുന്ന സ്ഥലമാണിത്. ഇനി ഇനി 10 മിനിറ്റ് കൂടെ ഉള്ളല്ലേ. അലോയ് വീൽസ് ഒക്കെ എൻഫീൽഡിൻ്റെ കുറേ, എൻഫീൽഡ് നിരത്തി വെച്ചിരിക്കുന്നു, സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ നിരത്തി വെച്ചിരിക്കുന്നു. ആർക്കും വേണ്ടെന്ന് തോന്നുന്നു. അതോ പണിയാനാണോ ശരിയാക്കാനാണോ? ഓ, ഈ ജംഗ്ഷനാട്ടോ ജോമനെ. ഇതാണ് ആഗ്രയുടെ മോഡിഫിക്കേഷൻ ആൻഡ് ബൈക്ക് ശരിയാക്കിങ് ആൻഡ് റിപ്പയറിങ് ജംഗ്ഷൻ. വിലക്കുറവായിരിക്കും, കാരണം ഡൽഹിയുടെ അടുത്തല്ലേ. ഡൽഹിയിൽ നിന്ന് സാധനങ്ങൾ അടുത്താൽ ഇവർക്ക് അത്ര ചിലവ് വരുത്തില്ല.
നാട്ടിലേക്ക് കുറവായിരിക്കും. 800 rupees ആ ഫുൾ വണ്ടി റാപ്പ് ചെയ്യാൻ വേണ്ടി, ആ ക്ലിയർ റാപ്പിംഗ് ചെയ്യാൻ വേണ്ടി. അത് കുറവല്ലേ? 800 കിട്ടാൻ കിട്ടത്തില്ല, നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല നാട്ടിൽ. ഒരു 2000 എങ്കിലും നാട്ടിൽ അല്ലേ ക്ലിയർ റാപ്പിംഗ് ചെയ്യാണ് കേട്ടോ. TVS വണ്ടി, TVS റൈഡർ 125 ലൈറ്റ് കൊള്ളാം. ഫസ്റ്റിൽ തന്നെ വണ്ടി മേടിച്ചിട്ട് ഈ റാപ്പിംഗ് ചെയ്തത് നൈസ്. ആ റാപ്പിംഗ് ചെയ്യുമ്പോഴത്തേക്ക് പെയിന്റിനൊന്നും പറ്റത്തില്ല, നല്ല പൊളിയായിട്ട് നിൽക്കുകയും ചെയ്യും. ഓ ഹീറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, വളമൊക്കെ ഹീറ്റ് ചെയ്ത് സെറ്റ് ചെയ്യണം. ചൂടാക്കിയിട്ട് ആ വളമൊക്കെ മോഡിഫൈ ചെയ്ത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കും. നമ്മുടെ വണ്ടിയിൽ ഇത് ചെയ്യണം കേട്ടോ, അതിനു വേണ്ടി ഞാൻ നോക്കുന്നത്. അതാകുമ്പോൾ പെയിന്റ് പൊളിയായിട്ട് നിൽക്കും. ഓ കളർഫുൾ സ്മാർട്ട് വാച്ച് കണക്ക്, ജിഷോക്കിന്റെ വാച്ച് കണക്ക് കളർ. ഓഫാക്കി ഓണാക്കുമ്പോൾ നോക്കും. ഓ വാ പോളി പോളി ബ്രോ, സൗണ്ട് അടിപൊളിയാന്നാ പറഞ്ഞത്. നമുക്ക് സൗണ്ട് നോക്കാം. സൗണ്ട് അടിപൊളിയാന്നാ പറഞ്ഞത് കേട്ടോ. അടിപൊളി സൗണ്ട്. നമ്മുടെ കറക്റ്റ് ഇതിൻ്റെ മറ്റേ സൗണ്ട് എന്ന് വെച്ചാൽ സ്കൂട്ടർ ഉണ്ടല്ലോ, എൻടോർക്ക്, എൻടോർക്കിൻ്റെ ഒരു വേറെ രീതിയിൽ സൗണ്ട്. സ്പോർട്ടി, നല്ല നല്ല ഈ മുഴക്കമുള്ള ശബ്ദം. ഒരു 150,000 രൂപയ്ക്കാണ് ആ വണ്ടി മേടിച്ചത് TVS. അതാണ്ടെ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ 2 FC മേടിക്കുക, 150,000 രൂപയ്ക്ക്. 2012, 2015 7,000 രൂപയൊക്കെ ഉള്ളു FC. സ്പ്ലെൻഡറിന് 40,000 രൂപ 30,000 രൂപ ഉള്ള സമയം എനിക്കറിയാം. ആക്റ്റീവയ്ക്ക് 40,000 രൂപ ഉള്ള സമയം എനിക്കറിയാം. ഇപ്പം 80,000 എത്ര ആക്റ്റീവയ്ക്ക് കൊടുക്കേണ്ടത്? 1,00,000 സംതിങ് കൊടുക്കണം അല്ലേ? ഒന്നിന് മേളി, ഒന്നിനകത്ത്. ഓക്കി വെർസിസ് 650 ഓഫ് റോഡിംഗ് അല്ലേ? ഓഫ് റോഡിംഗ് അല്ലേ, ടൂറിംഗ് ഓഫ് റോഡിംഗ് ഒക്കെ ചെയ്യാം, എല്ലാം ചെയ്യാം. അഡ്വഞ്ചർ. ആരും ഹെൽമെറ്റ് വെക്കത്തില്ല, പക്ഷേ ഹെൽമെറ്റ് കടയുണ്ട് ചുറ്റും. അപ്പുറം ഇപ്പുറം രണ്ട് ഹെൽമെറ്റ് കട, രണ്ടല്ല അതിൽ കൂടുതലുണ്ട്. ഇപ്പോൾ നമ്മുടെ ബസ് ഇതുവരെ ഓണായില്ല, ഡോറൊക്കെ തുറന്ന് ചെറുതായിട്ട് പ്രതീക്ഷയുണ്ട്. എണ്ണയിടുമെന്നാണ് ചോദിച്ചത്. മീശ തെല്ലിടാ അല്ലേ, എണ്ണയിടത്തില്ല, അടിപൊളി സെറ്റായിട്ട് ഇരിക്കുന്നു. മനസ്സല്ലേ, ബോ അച്ഛാ ദിക്തേ ഖൂബ്സൂരത്തെ, ബോ ബടിയ, നല്ല രസമുണ്ട്. ആ ഏ മൂസ്ക, ഹായ് ബോലോ, ഹായ്. ഓ ഏ പകുതി മീശ എനിക്ക് തരാമെന്ന് വേണമെങ്കിൽ ഈ പുള്ളിക്കാരൻ പറഞ്ഞു കഴിഞ്ഞാൽ. ജോമോൻ വണ്ടി കയറി കയറാൻ പോകും, കയറാം. നെയ് ജായക സീറ്റ് കയറാൻ പറഞ്ഞു. മാസ്ക് ലഗാക്കി റഖ് ലോ. അല്ല പിന്നെ ബെസ്റ്റ് സീറ്റായിരുന്നു, ഇവിടെ ആകുമ്പോൾ നമുക്ക് കാണുകയും ചെയ്യാം. എല്ലാവരും പോയി ബാക്കിൽ ഇവിടെ ഇടയ്ക്ക് എടുത്ത്. ആഗ്ര ഫോർട്ട് ഭയങ്കര തിരക്ക്, ഇന്നലത്തേക്കേ കൂടുതൽ തിരക്ക്, ഭയങ്കര ആൾക്കാരവിടെ. ഇന്ന് സൺഡേ ആണ്, അതുകൊണ്ടാണ് സൺഡേ ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. ഇതിനകത്ത് ഫുള്ള് നമ്മൾ ഇന്നലെ കയറി ഇറങ്ങി, നൈസ് രസമായിരുന്നു. വഴിയൊക്കെ നമ്മൾ പോവാണ് ടുവേർഡ്സ് ഡൽഹി ഹൈവേ. ട്രെയിനിൽ പോയി കഴിഞ്ഞാൽ 120 സ്പീഡിൽ നമ്മളെത്തും, 2 മണിക്കൂറുകൊണ്ട് എത്തും. ബസ്സിനകത്ത് 60 പോകാൻ പറ്റൂ, കൂടിപ്പോയാൽ 4 മണിക്കൂർ എന്തായാലും എടുക്കും. എവിടെയെങ്കിലുമൊക്കെ നിർത്തും, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. താജ്മഹൽ വെസ്റ്റ് ഗേറ്റ് പാർക്കിങ്ങിലോട്ട് പോകുന്ന റൗണ്ട് ബോട്ടാണിത്. ഓക്കെ, ലെഫ്റ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ ഡൽഹി ഹൈവേ. ബസ് ഫുള്ളായിട്ടോ, രണ്ടുപേരും നേരത്തെ ഇറക്കി വിട്ടു. അവന്മാര് സീറ്റില്ലെന്നും പറഞ്ഞ് വേളം വെച്ച് അവന്മാരുടെ അടുത്ത് ഫ്രണ്ടിലോട്ട് വരാൻ പറഞ്ഞിട്ട് ഡോർ തുറന്നൊക്കെ ഇറക്കിയാൽ വിട്ടു, പോയിക്കോളാം വന്നു. ഫോർട്ടിന് ചുറ്റുമാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ ഫോർട്ട്, റൈറ്റ് സൈഡിൽ യമുന നദി. ഇന്നലെ നമ്മൾ ഫോർട്ടിൽ നിന്ന് നോക്കിയ സ്ഥലങ്ങളൊക്കെ ഇപ്പം റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക നമ്മൾ. ഷാജഹാന്റെ പാലസ്, ഒളി വ്യൂ ആയിരുന്നു. വൈറ്റ് പാലസ്,
അടുത്ത സെറ്റ് ഓഫ് പാലസസ്, മതിൽക്കെട്ട്, ആ ഇന്നലെ നമ്മൾ കണ്ട ബ്രിഡ്ജ്, അടിയിലൂടെ പോന്ന മേലിലൂടെ പോന്ന ബ്രിഡ്ജ്, ബിവറേജ് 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 ഷോപ്പിൽ ഒരു ചേട്ടൻ വന്ന് എത്തി നോക്കുന്നു. ആഗ്രപേട്ട, ആഗ്രപേട്ട നമ്മുടെ കയ്യിലുണ്ട്, രണ്ട് പാക്കറ്റ് ഇരിപ്പുണ്ട്, കഴിക്കാൻ വഴി വെച്ച് എന്തെങ്കിലും ആവശ്യം വന്ന് അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ കഴിക്കാം. ഇതൊക്കെ പണ്ടോട്ടുള്ള ബിൽഡിങ്സ് ഒക്കെയാണ്, പക്ഷെ പൊളിക്കാതൊക്കെ വെച്ചിരിക്കുക, രാജാവിൻ്റെ കാലത്തേ ഉള്ള പൊളിക്കാൻ പറ്റത്തില്ല, അതൊക്കെ സംരക്ഷിക്കപ്പെട്ട കെട്ടിടങ്ങളാണ്. ഇത് അവിടെ ആ മൂലയ്ക്കുണ്ട്, അതിനിടയ്ക്ക് പുതിയ ബിൽഡിങ്സ് ഒക്കെ പണിഞ്ഞിട്ടുണ്ട്. ഇതാ കാണാൻ പറ്റുന്ന ഏത് സിറ്റീസിൽ പോയാലും, ഇന്ത്യയിലെ പഴയ സിറ്റീസിൽ പോയാൽ ഇങ്ങനെ സെയിം കാര്യങ്ങളാണ് കാണാൻ പറ്റുന്നത്. പഴയതും പുതിയതും കൂടെ ഏട കലർന്ന് നിൽക്കും, പ്രോപ്പർ പ്ലാനിങ് ഒന്നും ഇല്ലല്ലോ. അപ്പം ഉള്ള സ്ഥലത്ത് ഉള്ളത് പണിയും, ഇങ്ങനെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കും വർഷങ്ങളോളം. ഒരു തട്ടിയും മുട്ടിയും ഒരു ഓളത്തിലങ്ങ് പോവും, ആർക്കും ഒരു പ്രശ്നമൊന്നും ഉണ്ടാവാതെ നൈസായിട്ട്, അതാണ് സംഭവം, അതാണ് എനിക്കിഷ്ടവും. ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെ മറ്റേ പഴയ ബിൽഡിങ്, അത് പോലീസ് സ്റ്റേഷൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് പോലത്തെ സംഭവം ആക്കിയിട്ടുണ്ട് ട്രാഫിക് പോലീസിൻ്റെ. അടുത്ത ബ്രിഡ്ജ്, അടുത്ത ബ്രിഡ്ജ്, രണ്ട് ബ്രിഡ്ജ് അടുത്തടുത്ത്, ഒരെണ്ണം റെയിൽ ബ്രിഡ്ജും ഒരെണ്ണം റോഡ് ബ്രിഡ്ജുമാണ്. എൽ ഇ ഡി ടി വി സംഗീത പരിപാടികളൊക്കെ നടത്തുന്നത്. പേട്ട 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 നമ്മുടെ ഈ പേട്ട. സ്മോക്കും പൊല്യൂഷനൊക്കെ ഇഷ്ടംപോലെ തന്നെ ഉണ്ട്, നല്ല മൂന്നാർ എഫക്റ്റ്. ആൾക്കാരൊക്കെ പുല്ലിൻ്റെ പുറത്ത് കിടന്ന് ഉറങ്ങുന്നു. നൈസ് റോഡ്, ആഗ്ര ഫോർട്ട്, താജ്മഹാൾ യു ടേൺ, രണ്ട് യു ടേൺ. നേരെ പോയി കഴിഞ്ഞാൽ NH2 ആണ്, NH2 ഇന്ത്യയിലെ രണ്ടാമത്തെ ഹൈവേ. വാട്ടർ വർക്ക്സ്, വാട്ടർ വർക്ക്സ് എന്ന് വെച്ചാൽ എന്താണ്, വെള്ളടി എന്നാണ്. താജ്മഹാളിൻ്റെ അടുത്തുള്ള താജ്ഗഞ്ച് തന്നെ ആണ് ഏറ്റവും ഞെരുങ്ങിയ സ്ഥലം. ഞെരുങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് തിങ്ങിപ്പാർക്കുന്ന സ്ഥലം, ഇച്ചിരി ക്ലീൻ അല്ലാത്ത സ്ഥലം, കാരണം അത്തേ പറ്റത്തുള്ളൂ. അത് വെച്ചും ക്ലീൻ തന്നെയാണ്, കാരണം വണ്ടി നമ്മൾ കണ്ട്, ഇഷ്ടംപോലെ വണ്ടികളുണ്ട് മുനിസിപ്പാലിറ്റിയുടെ, ഫുള്ള് ക്ലീനിങ് ചെയ്യുന്ന കോർപ്പറേഷൻ്റെ. നല്ല തിരക്കുള്ള ജംഗ്ഷൻ, ഇംഗ്ലീഷ് വൈൻ ഷോപ്പൊക്കെ ഉണ്ട്, പിന്നെ ബസ്സുകളൊക്കെ ഇവിടെ വന്ന് ഇവിടുന്ന് ആളിനെ എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഈ ബ്രിഡ്ജിൻ്റെയൊക്കെ ഒരു ഏരിയ, ഇങ്ങനത്തെ ഏരിയാസ് മിക്ക സ്ഥലത്തും ആളിനെ എടുക്കുന്ന സ്ഥലമാണ് ബ്രിഡ്ജിൻ്റെ ഏരിയ. പിന്നെ ടൂറിസ്റ്റ് ബസ്സുകളെല്ലാം വന്ന് ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന സ്ഥലമാണ്, അതായത് സിറ്റി ലിമിറ്റ്സ് ആണ്. ഇവിടുന്ന് ഹൈവേ സ്റ്റാർട്ട് ചെയ്യുക, അടിപൊളി ഹൈവേ, നല്ല 3 ലൈൻ ഹൈവേ, 1 വേ സ്പീഡ് പോവാം. വണ്ടി നല്ല പറത്തുമാണ്, 70 ഒന്നും അല്ല, 70 കൂടുതൽ സ്പീഡിലാണ് പോകുന്നത്. ലോക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു വണ്ടിയിൽ, എനിക്ക് തോന്നുന്നു സ്പീഡ് ലോക്ക്. സ്മൂത്തായിട്ട് പോയി ചെയ്യുന്നുണ്ട്, സൗണ്ടൊന്നും ഇല്ല, AC വണ്ടിയായിട്ട്, നല്ല തണുപ്പൊക്കെ ഉണ്ട്, സ്മൂത്തായിട്ട് നമ്മൾ പോവാണ്. റിയലായിട്ട് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ, ഹൈവേയിൽ വണ്ടി ഓടിക്കും, മൾട്ടി ലൈൻ ഹൈവേയിൽ ഓടിക്കുമ്പോഴത്തേക്ക്, ഇന്ത്യയിലിപ്പം നമ്മൾ ഇടത്ത സൈഡിൽ കൂടെയല്ലേ വണ്ടി ഓടിക്കുന്നത്, അപ്പോൾ റൈറ്റ് സൈഡിൽ കൂടെയാണ് ഓവർടേക്കിംഗ്. അപ്പോൾ റൈറ്റ് ട്രാക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഇട്ടിരിക്കണം, റൈറ്റ് ട്രാക്കിൽ ഹെവി വണ്ടി കയറാൻ പാടില്ല. നേരത്തെ നമുക്ക് ഒരുപാട് ഹോണടിയും ബഹളമായിരുന്നു, ബാക്കിൽ ഒരു ഹെവി ട്രക്ക് കിടന്ന് ഈ റൈറ്റ് ട്രാക്കിൽ കൂടെ വന്ന്, അപ്പോൾ നമ്മുടെ വണ്ടി സ്പീഡിൽ പോകുന്ന വണ്ടി റൈറ്റ് ട്രാക്കിൽ പോയിക്കൊണ്ടിരിക്കുക, അവിടെ ട്രക്ക് വന്നപ്പം അവിടെ ബ്ലോക്കായി. ഇപ്പുറം വണ്ടി ഇപ്പുറം വണ്ടി ഫുൾ ജാം, ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഓടിക്കുന്നത്, ട്രെയിനിങ് ഇല്ലാത്ത പ്രശ്നമാണ്, ആൾക്കാർക്ക് വണ്ടി ഓടിക്കാനുള്ള ട്രെയിനിങ് കൊടുത്തിട്ടില്ല, ലൈസൻസ് ചുമ്മാ എടുക്കുക കിട്ടും. അതാണ് ഗൾഫിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഓരോ ട്രാക്കിന് ഓരോ സ്പീഡ് അനുസരിച്ചാണ് ഓടിക്കുന്നത്, അതാകുമ്പോഴത്തേക്ക് സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കാൻ പറ്റും. കുറേ ആൾക്കാരെ കയറ്റി, ഒന്നാമത് സ്ഥലമില്ല, പിന്നെ ആൾക്കാരെ കയറ്റി, അവരെ നിന്ന് പോകാം എങ്ങനെയെങ്കിലും പോകാമെന്ന് മൈൻഡുള്ള ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരെ കയറ്റി. കൊച്ചു പിള്ളേരൊക്കെ ഉണ്ട്, അവർ തറയിലൊക്കെ ഇരിക്കും, നിൽക്കും, എല്ലാം ചെയ്യും, എന്താണെന്നറിയില്ല. നമുക്ക് എന്തായാലും സീറ്റ് ഉണ്ട്, നമുക്ക് ഇട്ടിരിക്കാം അല്ലേ. ബഡേ ബ്രോ ബഡേ, എക്സ്പ്രസ് വേ, നമ്മൾ എക്സ്പ്രസ് വേയിലാണ് പോകുന്നത്, കാരണം എനിക്ക് ബൈക്കിലും എക്സ്പ്രസ് വേ പോകാൻ പറ്റിയിട്ടില്ല ഇന്ത്യയിൽ എക്സ്പ്രസ് വേയിൽ, കാരണം ബൈക്ക് അലൗഡ് അല്ല എക്സ്പ്രസ് വേയിൽ കേട്ടോ. അതുപോലെ ബസ്സും കാറും ഒക്കെയാണ് അലൗഡ്. 1, 2, 3, 4, 5, 6 ലൈൻ, 6 ലൈൻ അല്ല, 3 ലൈനേ ഉള്ളൂ. ഇത് കയറി വരുന്ന റോഡായതുകൊണ്ട് 3 ലൈൻ എക്സ്ട്രാ ഉണ്ട്. എക്സ്പ്രസ് വേ എത്ര സ്പീഡിൽ പോകും നോക്കാം, വണ്ടി എന്തായാലും എക്സ്പ്രസ് വേ കയറ്റണമെങ്കിൽ ഇതിന് സ്പീഡ് ലോക്ക് കാണത്തില്ല, ഉറപ്പാണ്. പുറത്തും ആൾക്കാരെയൊക്കെ കയറ്റിയോ, ബ്രേക്കൊക്കെ ചവിട്ടിയ ഫ്രണ്ടിൽ ഇരിക്കുന്ന ചേട്ടൻ ചാടി അങ്ങ് ഫ്രണ്ടിൽ പോകുമല്ലോ. 80-100 സ്പീഡിൽ പോകണം കേട്ടോ, ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ജോമോൻ കണ്ടായിരുന്നു ബോർഡ്, ബോർഡുണ്ട്, എക്സ്പ്രസ് വേ മീൻസ് ഫുൾ ബോർഡ് കണക്റ്റഡ് ആണ്. ഡൽഹി 197 കിലോമീറ്റർ, 200 കിലോമീറ്റേഴ്സ് 2 hours കൊണ്ട് എത്തുമെന്ന് തോന്നുന്നു, പക്ഷേ അവിടെ എത്തുമ്പോൾ നമുക്ക് ബ്ലോക്ക് കിട്ടും, ട്രാഫിക് ബ്ലോക്ക് കിട്ടും, അതായിരിക്കും ഡിലേ വരുന്നത്. ഹായ് ബോലോ, ഹായ്, വെൽക്കം ടു ന്യൂ ഡൽഹി, നൈസ് ടു മീറ്റ് യു. രണ്ട് ബൈക്ക്, സൂപ്പർ ബൈക്ക്, 1000 cc, അടുത്ത് പോകുന്നു. ഇവിടെ ഒരു ബൈക്ക് കേടായി കിടക്കുന്നു, ഇവിടെ ആളിനെ കയറ്റും കേട്ടോ വണ്ടി ഫുള്ളാണെങ്കിലും. ഒരുപാട് സൂപ്പർ ബൈക്ക്സ് പോകുന്നുണ്ട് ഡൽഹിയിലോട്ട്, നിഞ്ചയൊക്കെ പോയി, നിഞ്ച അതാ അടുത്തത് പോകുന്നു, 3-4 എണ്ണം പോയി അടുത്തടുത്ത് തന്നെ. ആഗ്ര ടോൾ പ്ലാസ, ബാക്കിലാണ് നമ്മൾ, കുറേ സമയം എടുക്കും, കുഴപ്പമില്ല.
ഓ കട്ട് ചെയ്ത് കയറുക കേട്ടോ. ബസ് ബസ്സിനൊക്കെ ഫാസ്റ്റ് ടാഗ് ഉള്ളവർക്കൊക്കെ വേറെ വഴി, വേറെ വേറെ ട്രാക്ക് കിട്ടി നമുക്ക് ഇടയ്ക്കൂടെ. സൈഡിലെ വണ്ടിയൊക്കെ അവിടെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കട്ടെ. ഇടയ്ക്കിടെ കയറ്റി ഇവരൊന്നും പോകുന്നതല്ലേ, ഇവർക്ക് സമയമില്ലല്ലോ. അപ്പോൾ അതായിരിക്കും അഗ്രിമെൻ്റ് ഒക്കെ ആയിരിക്കും ഇവരുമായിട്ടുള്ള. കുത്തിക്കയറ്റി കുത്തിക്കയറ്റി ഇടയ്ക്കുന്നവൻ കുത്തിക്കയറ്റി. ഇപ്പോൾ ഇവിടെ ഒരു വണ്ടിയുണ്ട്, ട്രക്കാണ്, ട്രക്ക് ടാങ്കർ ടാങ്കർ പോലത്തെ കോൺക്രീറ്റിൻ്റെ വണ്ടി. അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഇപ്പുറത്തെ ഇടയ്ക്ക് മാരുതി വണ്ടി ഓടിക്കുന്ന കണക്ക് ആളെ കുത്തിക്കയറ്റി. നൈസിന് രസമായിരിക്കും. ഇവരിവരും തമ്മിൽ സംസാരമായി, സ്ഥലം കൊടു സ്ഥലം കൊടുന്നു പറഞ്ഞു. ഫ്രണ്ട്ലി സംസാരം, സ്ഥലം സമയമില്ലെന്നൊക്കെ പറഞ്ഞ് എല്ലാ ഇവരെപ്പോഴും ചെയ്യുന്നതായിരിക്കും കേട്ടോ. സ്ഥിരം ട്രിപ്പ് അടിക്കുന്നവരല്ലേ. കേട്ടോ, അയാൾ സ്ഥലം കൊടുത്ത് സ്ഥലം കൊടുത്ത് ഇടയ്ക്കൂടെ കയറ്റി. കുരങ്ങനെ ഇരിക്കുന്നടാ ആ വണ്ടിയിൽ ജോമനെ, ആ വണ്ടി കുരങ്ങനെ ഇരിക്കുന്നടാ ഇത് ഫ്രണ്ടിൽ കണ്ടാ കണ്ടാ കണ്ടില്ലേ കണ്ടാ ആ ലോറിക്കകത്ത് ലെഫ്റ്റ് സൈഡിൽ കുരങ്ങനെ. അയാൾ വളർത്തുന്നതാണോ, അയാൾ വളർത്തുന്നതാണോ കുരങ്ങൻ? സുഖമായിട്ട് കയറിയിരിക്കുന്നു കുട്ടിക്കുരങ്ങൻ, ഒരു ടീനേജ് പ്രായമുള്ള കുരങ്ങൻ. കാണോ കാണോ ഇതെന്ത് അടിയായോ? ഇയാള് ഫ്ലൈ ചെയ്തൊക്കെ ഇരിക്കുന്നു ടോൾ ബൂത്തില്. സീനാണോ സീനാണോ ഇടിയാവോ? ആൾക്കാരൊക്കെ കൂടുന്നു ബ്രോ. കലിപ്പ് നമ്മൾ ഡൽഹി നോയിഡയിൽനിന്ന് ഡൽഹിയിലോട്ട് എൻ്റർ ചെയ്യുന്ന ടോൾ ബൂത്താണ് ടോൾ ബൂത്ത്. കലിപ്പ് സൂപ്പർമാനെ കണക്ക് പുള്ളി ജമ്പൊക്കെ ചെയ്ത് കലിപ്പൊക്കെ ഉണ്ടാക്കുന്നു. സ്ഥിരം പോകുന്നവരാണ്, അതുകൊണ്ടറിയാം അവർക്ക് അവരുടെ രീതിയൊക്കെ അറിയായിരിക്കും. നമ്മൾ കാണുമ്പോൾ ടെററാണെന്ന് തോന്നുന്നു, പക്ഷേ ഇതൊക്കെ നോർമാലിറ്റിയാണ്. നോർത്ത് ഇന്ത്യയിൽ ചുമ്മാ ദേഷ്യപ്പെടുന്നതൊക്കെ നമ്മൾ ആദ്യമൊക്കെ വരുമ്പോൾ നമ്മൾ പേടിച്ചു, ചുമ്മാ ദേഷ്യപ്പെടും ആൾക്കാർ നമ്മുടെ നമ്മൾ പേടിച്ചു. പക്ഷേ തിരിച്ച് രണ്ടരട്ട് സ്പീഡിലൊന്ന് പറഞ്ഞു നോക്കുക, അവന്മാർ പേടിച്ചു. അതാണ് ഞാനിപ്പോൾ ആ ടെക്നീക്കൊക്കെ യൂസ് ചെയ്യുന്നത്. ഇന്നലെ ജോമനെ ജോമ കണ്ടിട്ട് പേടിച്ചു പോയി. താജ്മഹലിൽ നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ആൾക്കാരെ പിടിച്ച് മാറ്റി. അപ്പോൾ ജോമ പറഞ്ഞു എന്തിനാ സംഭവം. ഇതാണ് നോർമൽ രീതിയാണ് ഇവിടുത്തെ. കണ്ടാ ദേഷ്യമൊക്കെ വന്ന് രണ്ട് തെരയൊക്കെ വിളിച്ച് കഴിയുമ്പോഴത്തേക്ക് ഓക്കെയാണ്. കണ്ടാ വണ്ടി വിട്ട് നമുക്ക് ഡ്രീം പോർട്ട് ആപ്പിനകത്ത് നിന്ന് റെഡ്മി 9A ഗ്രീൻ മേടിക്കാം. 125 rupees പെർ സ്പോട്ട്, അതായത് റിയൽ പ്രൈസ് 7874 ആണ്. MRP 9499 ആണ്. അതിൻ്റെ 1% പ്ലസ് GST വെച്ച് 100 പേര് എടുമ്പോഴത്തേക്ക് 100 പേരിൽ ഒരാൾക്ക് അടിക്കും. നമുക്കിതിലൊരു സ്പോട്ട് എടുക്കാം. സാധനങ്ങൾ വരുന്ന അജ്മൽ ബിസ്മിയിൽ നിന്നാണ്, ഒരു സ്പോട്ട് എടുക്കാം, ബുക്ക് ചെയ്യാം. നമുക്ക് വിൻ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, 1 in 100 ചാൻസ് ഉണ്ട്. പിന്നെ ഒരു ഫോൺ ഭയങ്കര അത്യാവശ്യമാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ബുക്ക് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേറൊരു ബ്ലൂടൂത്ത് സ്പീക്കറും ബുക്ക് ചെയ്യണം, അതിപ്പോൾ നമുക്ക് ചെയ്യാം. ഫിലിപ്സിൻ്റെ ഒരു കിഡ്ലോ ഐറ്റം വന്നിട്ടുണ്ട്, അതും ബുക്ക് ചെയ്തെടുക്കണം. ആദ്യം ഞാൻ വിചാരിച്ച് ബൈക്ക് അലൗഡ് അല്ലെന്ന്, പക്ഷേ ബൈക്ക് ലെയിൻ ഉണ്ട് അവിടെ. ഇത് ബൈക്ക് അലൗഡ് ആയിട്ടുള്ള എക്സ്പ്രസ് വേ ആട്ടോ. ചില എക്സ്പ്രസ് ഹൈദരാബാദ് ടു മുംബൈ എക്സ്പ്രസ് വേയിൽ ബൈക്ക് അലൗഡ് അല്ല. നമ്മുടെ കേരളത്തിലൊക്കെ എന്നാ ഇങ്ങനത്തെ റോഡൊക്കെ വരുന്നത്? ഹൈ സ്പീഡ് എക്സ്പ്രസ് വേ ഒക്കെ എന്നാ വരുന്നത്? നല്ല രസമുണ്ട് പോകാനായിട്ട്. നമുക്ക് ഇനി 197 kilometer ടുവേർഡ്സ് ന്യൂ ഡൽഹി. നമ്മൾ ഒരു 2.5 മണിക്കൂർ മാക്സിമം പോയാൽ എത്തും. ഡൽഹിയിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടെങ്കിലേ ഉള്ളു. ലേറ്റ് നമ്മുടെ എറണാകുളം തിരുവനന്തപുരം റോഡൊക്കെ എങ്ങനെ ആയിരുന്നു, എന്ത് സുഖമായിരുന്നു. അറ്റ്ലീസ്റ്റ് 2 വരി ഇപ്പോൾ അതെങ്കിലും കിട്ടിയായിരുന്നെങ്കിൽ വൺ വേ ഉള്ള പൊളിയായിരുന്നു. എപ്പോൾ വരും? ആളിനെ കയറ്റുന്നു വീണ്ടും. വണ്ടിക്കകത്ത് സ്ഥലവുമില്ല, എന്നിട്ട് പിന്നെ ആളിനെ കയറ്റുന്നു. ആൾക്കാർ റെഡിയാട്ടോ കയറാൻ വേണ്ടി. എങ്ങനെയെങ്കിലും വണ്ടി കിട്ടി പോയാൽ മതി എന്നുള്ള രീതിയാണ്. ആ ഇപ്പോൾ ഹൈവേയിലൊക്കെ പിന്നെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് എന്ത് പറ്റി ചെയ്യാൻ പറ്റും? നിന്ന് യാത്ര. ഇപ്പോൾ ഇത് ട്രാൻസ്പോർട്ട് ഹൗസ് ആയല്ലോ നോർമൽ. നമ്മൾ ഡൽഹി അതിർത്തി എത്തിയിട്ടുണ്ട്, മെട്രോ കാണാൻ തുടങ്ങി. മെട്രോ കാണാൻ തുടങ്ങിയാൽ ഡൽഹി എത്തിയെന്നാണ് അർത്ഥം. ഫുൾ ഒരേ റോഡായിരുന്നു, ഫാസ്റ്റ് ആൻഡ് ഈസി ആയിട്ട് എത്തി. കറങ്ങിപ്പോകുന്നുണ്ട് റോഡ് എവിടെ നിന്ന്. ആ ഈ ബൈക്ക് ഓടിച്ച് വന്നാൽ ഞാൻ വേറെ വഴി കൂടെ ആയിരുന്നു നേരത്തെ ആഗ്ര ടു ഡൽഹി. പക്ഷേ ഇതിപ്പോൾ നമ്മൾ വന്ന വഴി യമുന എക്സ്പ്രസ് വേ എന്ന് പറഞ്ഞ വഴിയാണ്, യമുന എക്സ്പ്രസ് വേ. താങ്ക് ഫോർ യുവർ വിസിറ്റ് ടു ഗ്രേറ്റർ നോയിഡ. നോയിഡ സെതീസ് ാണ് വിളിച്ചിറക്കുവാണ്. ഇറങ്ങി പോടെ സ്ഥലത്തി. ഇതൊരു ഇന്റർസെക്ഷൻ പോലത്തെ സ്ഥലം കേട്ടോ, മെയിൻ ജംഗ്ഷനാണ്. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്ന വണ്ടികൾ കിട്ടുന്നതാണ് എല്ലാവരും ഇവിടെ ഇറങ്ങുന്നത്. ഒരുപാട് പേര് ഇറങ്ങി, ഫുള്ള് ക്ലിയറായി. സീറ്റിംഗ് ആൾക്കാർ മാത്രമേ ഉള്ളൂ, സ്റ്റാൻഡിങ് എല്ലാവരും ഔട്ട്. ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടതേ അവിടെ കാട്ടിൻ്റെ അവിടെ പോയിട്ട് എല്ലാവരും മൂത്രം ഒഴിക്കുന്നു. ഹൈവേയുടെ സൈഡിൽ തന്നെ.
കിളി കിളി നമ്മുടെ കിളി പറന്നു വരുന്നു. അതിനിടയ്ക്ക് ട്രാഫിക് ബ്ലോക്കിന്റെ ഇടയിൽ ഇത് ചോളം വിൽക്കുന്ന ചേട്ടൻ, ഞാൻ വിചാരിച്ച് ചോളം ഇങ്ങനെ ചുമ്മാതെ കൊണ്ടുപോകുന്ന വഴിക്ക് സൈഡിൽ വണ്ടി നിർത്തി റെസ്റ്റ് എടുക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനല്ല, പുള്ളി അവിടെ വിൽക്കുവാണ്. നാലഞ്ച് പേരുണ്ട് ഓൾറെഡി, ഇതേ ഫ്രണ്ടിലും അവിടെയുണ്ട്. ട്രാഫിക് ബ്ലോക്ക് ഒരു കച്ചവട കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. എന്തായാലും ബോറടിക്കില്ലേ ട്രാഫിക്കിൽ, അപ്പോൾ ഇച്ചിരി ചോളം കഴിക്കാമെന്നുള്ള രീതിയായിരിക്കും മൈൻഡ് സെറ്റ്. ഇത് കണ്ടോ, ചെല്ലി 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 എന്നാണ് ചോളത്തിന് പറയുന്നത്. എന്താ പറയുന്നത്? ചെല്ലി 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 വാലേ. ഫ്രഷ് ചോളം നല്ല മഞ്ഞ കളറിലിരിക്കുന്നു. പക്ഷേ അതിന് വലിയ രുചിയൊന്നുമില്ല, എനിക്കിഷ്ടമല്ല. ചോളം ഒരു വികാരമില്ലാത്ത സാധനമാണ്. എനിക്ക് യാത്ര കഴിച്ചിട്ട് എനിക്ക് ആ കളറിന് ഞാൻ പ്രതീക്ഷിച്ചു, ആ കളർ കണ്ടപ്പോൾ പ്രതീക്ഷിക്കും ഭയങ്കര കിട്ടില്ലാതെ. പക്ഷേ ടേസ്റ്റ് നോർമൽ ഇതല്ലേ. പ്രാവുകൾക്ക് തീറ്റി കൊടുക്കുന്ന സ്ഥലം, പ്രാർത്ഥിച്ചിട്ട് തീറ്റി ഇട്ട് കൊടുക്കുക. അവിടെ മേടിക്കാനും കിട്ടും തീറ്റി. കിലോ കണക്കിന് ഗ്രാം കണക്കിന് 10 രൂപ 25 രൂപ 20 രൂപ 30 രൂപ അങ്ങനെ മേടിച്ച് തീറ്റി കൊടുക്കുന്ന സ്ഥലങ്ങളാണ്. ഇഷ്ടംപോലെ നോർത്ത് ഇന്ത്യ കാണാൻ പറ്റുന്നതാണ്. ഫിലിപ്സിൻ്റെ ഇതേ 2.1 ചാനൽ 2000 എന്ന് പറഞ്ഞ സാധനം, അതായത് സ്പീക്കറാണ്. നമുക്ക് കൊള്ളാം, എനിക്ക് ഫിലിപ്സ് ബ്രാൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഒരെണ്ണം ഇതങ്ങ് ബുക്ക് ചെയ്യാം. അപ്പം 2 ദിവസം നമ്മൾ എടുത്തില്ലല്ലോ ലോട്ട്, അപ്പോൾ 2 ദിവസം എടുക്കാത്തതിൻ്റെ കണക്കല്ല ഇപ്പോൾ അങ്ങ് തീർക്കാൻ. നമുക്ക് വേണമെങ്കിൽ 2 ദിവസം കൂടെ ബുക്ക് ചെയ്യാം. വേണ്ട, അത് അഹങ്കാരമായിരിക്കും എക്സ്ട്രാ ബുക്ക് ചെയ്യുന്നത്. ഹു ഈസ് ദിസ് ഫേമസ് പേഴ്സണാലിറ്റി? കരൺ ജോഹർ. വെരി ഈസി ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോഴും ഭയങ്കര ഈസി ക്വസ്റ്റ്യനാണ് എനിക്ക് തരുന്നത്. എനിക്കറിയില്ല, ടഫ് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് ആൻസർ ചെയ്യാനൊരു ഇത് വരുന്നുള്ളൂ. പക്ഷേ നോക്കാം, നമുക്ക് പറയാം ടഫ് ക്വസ്റ്റ്യൻസ് തരാൻ വേണ്ടി. കുഴപ്പമില്ല, നമുക്ക് 2 എണ്ണമായിട്ടുണ്ട്. റെഡ്മി 9A, ഫിലിപ്സ് 2.1, പിന്നെ അതേ ഫോർബ്സിൻ്റെ നമ്മൾ ഓൾറെഡി മേടിച്ചായിരുന്നു വാട്ടർ പ്യൂരിഫയർ. അതിൻ്റെ ലോട്ട് ഫുള്ളായില്ല, അതായത് 100 പേരായാലേ അത് ഇതെടുക്കത്തുള്ളൂ, വിൻ ചെയ്യാനുള്ള സംഭവം ആവത്തുള്ളൂ. അത് 42 ആൾക്കാർ ഇനി ഇടാനുണ്ട്. ഫിലിപ്സിൽ ഇനി 37 ആൾക്കാർ കൂടി ഇട്ടാൽ മതി. റെഡ്മി 9A 80 പേരും കൂടി ഇട്ടാൽ മതി. അതൊക്കെ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഫുള്ളാവും. നമുക്ക് ഇന്ന് തന്നെ നാളെ തന്നെ ലോട്ട് സെറ്റ് ആവുമെന്ന് തോന്നുന്നു. നമ്മൾ വിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അനൗൺസ് ചെയ്യും. ഇതിലേതെങ്കിലും ഒരു സാധനം ഗിവ് അവേ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, വേറൊരു ഐറ്റം വന്നേക്കുന്നത് ഈ ബോഷ് മിക്സർ. ബോഷിൻ്റെ മിക്സർ എന്ന് വെച്ചാൽ വലിയ രസമാണ്. ബോഷ് നമ്മുടെ വണ്ടിയുടെയൊക്കെ കമ്പനിയല്ലേ, ജർമ്മനല്ലേ ബോഷ്. അപ്പം നല്ലതായിരിക്കും. 69 പെർ സ്പോട്ടിന് അതും കിടക്കുന്നത്. അതും കൂടെ നമുക്ക് നോക്കാം, അതും കൂടെ അങ്ങ് എടുത്തേക്കാം. അടിക്കുകയാണെങ്കിൽ വീട്ടിൽ കൊടുക്കാമല്ലോ, വീട്ടിൽ ചമ്മന്തി അരയ്ക്കാനോ എന്തെങ്കിലും ജ്യൂസ് അടിക്കാനൊക്കെ മിക്സി ഉപയോഗിക്കുമല്ലോ അവർക്ക്. നമുക്കൊരു HP ഡെസ്ക് ജെറ്റ് പ്രിൻ്ററും കൂടെ മേടിക്കാം. കാരണം അഡ്രസ്സൊക്കെ എഴുതി കൈ വേണിക്കുന്ന ജോമോൻ്റെ ഓൺലൈനായിട്ട് മേടിക്കുന്ന ആൾക്കാരുടെയൊക്കെ, അപ്പോൾ അത് പ്രിൻ്റ് എടുക്കാൻ വേണ്ടി ഒരു പ്രിൻ്ററും കൂടെ നമുക്ക് മേടിക്കാം. എഴുതി കൈ വേണിക്കുന്നു. റിലാക്സേഷൻ ബുക്ക് എ സ്പോട്ട്, 60 പെർ സ്പോട്ട്, അതായത് റിയൽ പ്രൈസിൻ്റെ 1% പ്ലസ് GST. 6500 സംതിങ് റേഞ്ചാണ് സാധനത്തിൻ്റെ വില. ഓ ടഫ്, വീണ്ടും ടഫ് ക്വസ്റ്റ്യൻ. ഓ, ആരൊക്കെ വിളിക്കുന്നല്ലോ നമ്മളെ വിജയ്. ഓക്കെ, എല്ലാം നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും അടിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. റൂമിലേക്ക് ഒരു സോണിയുടെ സ്പീക്കറും കൂടെ വേണം. അതാകുമ്പോൾ 125 rupees per spot. അതും കൂടെ മേടിക്കാം. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ക്രിയേറ്റീവിൻ്റെ ഇൻടെക്സിൻ്റെ കുറച്ച് ബേസ് കുറവുണ്ട്, ഇടി കുറവുണ്ട്. നമുക്ക് ഇതും കൂടെ മേടിക്കാം. സോണിയുടെ ആകുമ്പം നമുക്ക് തകർക്കല്ല ജോമനെ, സെറ്റല്ലേ? 124 per spot, നൈസ്. വിൻ ചെയ്യണേ ദൈവമേ, വിൻ ചെയ്യണേ, എല്ലാം വിൻ ചെയ്യണേ. ഹർഭജൻ സിംഗ്, ടഫ് ക്വസ്റ്റ്യൻ. വണ്ടി ഇവിടം വരെ ഉള്ളു, നിസാമുദ്ദീൻ സ്റ്റേഷൻ്റെ അവിടം വരെ. നമുക്ക് ഇറങ്ങാം, ബാഗ് എടുക്കാം. വേറൊന്നുമില്ല, ബാഗും ഇതൊക്കെ മാത്രമേ ഉള്ളൂ. ബോർഡറിലാണ് നിസാം സ്റ്റേഷൻ. കിതറേ സാമ്യ മെട്രോയുടെ കാർഡ് നമുക്ക് റീചാർജ് ചെയ്യണം. പക്ഷെ ഭയങ്കര ക്യൂ, 7-8-9 പേരുണ്ട് ഫ്രണ്ടിൽ. നമുക്ക് ഓൺലൈൻ വഴി ചെയ്യാൻ പറ്റുമോ നോക്കാം. PayTM വഴിയോ എന്തെങ്കിലും വഴി ചെയ്യാൻ പറ്റുമല്ലോ. കാർഡ് നമ്പർ അടിച്ചു കൊടുത്താൽ മതി. ജോമോൻ്റെ കാർഡ് നമ്പർ കറക്റ്റാണോ നോക്കിയ 4 അല്ലേ, കറക്റ്റല്ലേ? 100 അടി. ആ 200 ഏതാണ്ട് അടിച്ചോ. സെലക്ട് എമൗണ്ട്. ഓക്കെ, സെറ്റ്. പിൻകോഡ് ജോമോൻ്റെ എനിക്ക് കാണാതറിയാം. 5 കുത്താണ്, 5 ഡോട്ട്. ഞാൻ കണ്ട് സ്ക്രീനിൽ നോക്കിയപ്പോൾ കണ്ടായിരുന്നു അന്ന്. 5 കുത്ത് കറക്റ്റല്ലേ? 5 കുത്താണ് ഞാൻ കണ്ടത്, എനിക്കറിയാവുന്നേ. സെറ്റ്, ചാർജായി. പേയ്മെൻറ്റ് സക്സസ്ഫുൾ. റീചാർജ്, ഓഹ് മെസ്സേജും വന്ന്. ഓൺലൈൻ വഴി റീചാർജ് ചെയ്ത് എന്നിട്ട് ഈ കാർഡ് ഇതിനകത്ത് ഇടണമെന്ന് പറഞ്ഞ്, എന്നിട്ട് ആക്ടിവേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്. ആ നമ്മൾ 22-22 ആണ് കഴിഞ്ഞ്. ലാസ്റ്റ് ചെക്ക് ഫോർ ടോപ്പപ്പ് നോക്കാം. ടോപ്പപ്പ് ഈസ് അവൈലബിൾ, വാലിഡ്. യെസ്, പ്രോസസ്സിങ് സ്മാർട്ട് കാർഡ്. നമ്മൾ ആഡ് ചെയ്ത വാല്യൂ ഇതാ 178. 200 ആഡ് ചെയ്ത് 178 മൈനസും കൂടെ കാൽക്കുലേറ്റ് ആയി വന്ന്. സെറ്റ്. അപ്പോൾ ക്യൂ നിൽക്കണ്ട നമ്മൾ. കോളിംഗ്. ഇതാണ് നമ്മുടെ ഡിജിറ്റൽ ഇന്ത്യ. കൊള്ളാം. 177 rupees ഉണ്ട് ബാലൻസ്. ഏ ടുവേർഡ്സ് മജ്ലിസ് പാർക്ക് നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. ഇതിൽ കയറുക പോവുകയാണ് ഞാൻ. ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയൂ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും പറയൂ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയൂ. താങ്ക് യു സോ മച്ച്.